കോവിഡ് കാലത്ത് താങ്കളടക്കമുള്ള രാഷ്ട്രീയ പ്രവർത്തകരെല്ലാം എല്ലാ രാഷ്ട്രീയ നേതാക്കളും താങ്കളെപ്പോലുള്ള നേതാക്കളെല്ലാം ജനങ്ങൾക്കിടയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു പാരമ്പര്യമുള്ളവരാണ്. ഇപ്പോൾ ഈ കോവിഡ് കാലത്ത് എല്ലാവരും വീട്ടിലിരിക്കുകയും ഓഫീസിൽ പോവുകയും ഈ ഒരു കാലത്തെ എങ്ങനെ നോക്കിക്കാണ്? ഇതുപോലൊരു അനുഭവം ഇതിനും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങയുടെ കാര്യത്തിലാണെങ്കിൽ ഇതൊരു വിശ്രമം ഒരു എടുക്കാൻ ഒരു സഹായമായി എന്നുള്ളൊരിതുണ്ടെങ്കിൽ എൻ്റെ ജീവിത കാലഘട്ടത്തിൽ ആദ്യത്തെ ഒരു അനുഭവമാണ്. ആണല്ലോ, ഇതിപ്പോൾ ഒരു നൂറ്റാണ്ടിന് മുമ്പ് എന്തോ ഉണ്ടായി എന്നാണല്ലോ നമ്മൾ മനസ്സിലാക്കുന്നത്. സ്പാനിഷ് ഫ്ലൂ ഒരു നൂറ്റാണ്ടിന് മുമ്പുണ്ടായി, അത് ലോകം മുഴുവൻ ഇങ്ങനെ ഒരു മഹാമാരിയായി പ്രത്യക്ഷപ്പെട്ടു, ആളുകൾ മരിച്ചു. അത് നമ്മൾ ഒന്നും ഇല്ലാത്തൊരു കാലത്താണല്ലോ. നമ്മളൊക്കെ ജനിച്ചതിന് ശേഷം ഇങ്ങനത്തെ ഒരു അനുഭവം ആദ്യമായിട്ടാണ്. ഈ ലോക്ക്ഡൗൺ എന്നുള്ളത് തന്നെ നമ്മൾ ആദ്യമായിട്ടാണല്ലോ അനുഭവപ്പെടുന്നത്. ആരും പുറത്തിറങ്ങാൻ പാടില്ല, സഞ്ചരിക്കാൻ പാടില്ല, ആരാധനാ സ്വാതന്ത്ര്യത്തിന് നിയന്ത്രണം, ഇങ്ങനെ എല്ലാറ്റിനും നിയന്ത്രണം വരുന്നൊരു കാലഘട്ടം ഒരിക്കലും ഉണ്ടായിട്ടില്ല. കാരണം ഭരണഘടനയിൽ അനുശാസിക്കുന്ന എല്ലാ മൗലിക അവകാശങ്ങളും ഇപ്പോൾ ഇല്ലല്ലോ. പക്ഷെ അതിനാരും നമ്മൾ ചോദ്യം ചെയ്യാൻ പോലും തയ്യാറാകാത്തൊരു മനോഭാവം ഉണ്ടായില്ല. അങ്ങനെ ഒരു സ്ഥിതിയാണല്ലോ ഇപ്പം നമ്മൾ രാജ്യത്താകെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇടക്ക് പോകാറുണ്ട്, കമ്മിറ്റികൾക്ക് പോകാറുണ്ട്, എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾക്ക് സെൻട്രലിൽ പോകാറുണ്ട്. ആൾക്കാർ വിളിക്കുകയും ചെയ്യുന്നു. ആ വിളിക്കാൻ എല്ലാ ദിവസവും സെൻട്രലിൽ നിന്ന് വിളിക്കും, ജില്ലാ കമ്മിറ്റികളിൽ നിന്ന് വിളിക്കും, ജില്ലാ കമ്മിറ്റി സെക്രട്ടറിമാരുമായിട്ട് ബന്ധപ്പെടും. അത് ഫോൺ വഴിയല്ലേ ഇപ്പം ബന്ധപ്പെടാൻ കഴിയുള്ളൂ. മറ്റു തരത്തിൽ ഇപ്പോൾ യാത്ര ചെയ്തിട്ട് ബന്ധപ്പെടുന്ന ഒരു ഘട്ടമില്ലാത്തത് കൊണ്ട് ഈ തരത്തിൽ ബന്ധപ്പെടാൻ കഴിയും.